see that it's a lie. Cause we always give it one last try. Yeah, you've watched me break a thousand times. Now I'm all alone, cause you never show. You say you will, but then you don't. That's how it goes. Don't wanna know. I'm turning off my mind so I get by. I just wanna be happy, happy tonight. Giving a warning, I'ma leave without giving a, giving a. But every time we say goodbye, we all know that it's a lie. Now I'm all alone, cause you never show. You say you will, but then you don't. ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ലൈവിംഗ് കുക്ക്. അപ്പം ആദ്യം തന്നെ ഞാൻ വെൽക്കം എന്ന് പറയാണ്ട് നേരെ ഹൈലൈറ്റിലേക്ക് പോയത്. അപ്പം ഹൈലൈറ്റ് കണ്ടപ്പം തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗാണ്. കസിൻ നജൻ്റെ വീട്ടിലേക്കുള്ളൊരു ചെറിയൊരു വിസിറ്റിംഗ് വ്ളോഗാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്കൊന്ന് പോവാം. അപ്പം രാവിലെ തന്നെ എല്ലാവരും ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് അവിടത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം സിസിയുടെ കുട്ടീസിനെല്ലാം ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് മാസ്കെല്ലാം എടുത്ത് ഇട്ടിട്ടുണ്ട്. അപ്പം അവ അതിൻ്റെ അടുക്ക് മാസ്ക് മാസ്ക് എന്ന് പറഞ്ഞ് അങ്ങനെ ഓക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട് മാസ്കെല്ലാം. അപ്പോൾ ഓൾ വേഗം ധൃതിയാക്കിയെന്ന് പോകാൻ വേണ്ടിയിട്ട് വാ പോവാലോ എന്ന് തന്നെ പറഞ്ഞിട്ട് അങ്ങനെ ഇത്താത്തിൻ്റെ ബാക്കിൽ നിന്ന് രണ്ടാളും നടക്കുന്നുണ്ട്. അപ്പം ഇവിടെ ടോയ്സ് എല്ലാം വലിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതെല്ലാം ഒന്ന് ജസ്റ്റ് എടുത്തു വെക്കലായിരുന്നു. അപ്പം പുറത്ത് വണ്ടി വരുന്നുണ്ട്. അപ്പം അതിൻ്റെ അടുക്ക് ഓള് ആ നെക്കിൽ കെട്ടുന്നത് ഇടണമെന്ന് പറഞ്ഞിട്ട് എടുങ്ങാറാക്കിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇത്താത്തതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം വണ്ടി വരുന്ന സൗണ്ട് കേട്ടിട്ട് രണ്ടാളും ബൈ ബൈ എന്ന് മറിച്ച് പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കസിനെ വെയിറ്റ് ചെയ്യലാണ്. അങ്ങനെ വണ്ടി വന്നു. അപ്പം ഇത് ഷമീർക്കിയാണ് നമ്മൾ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിട്ട് വന്നത്. അപ്പം അങ്ങനെ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. അപ്പം എൻ്റെ കസിൻ്റെ വീട് എന്ന് പറയുന്നത് കാട്ടാമ്പള്ളിയിലാണ്. അപ്പം ഇവിടെ ആവുമ്പം സ്റ്റെപ്പറോടെത്തി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ കാട്ടാമ്പള്ളി എത്തി. അപ്പം കാട്ടാമ്പള്ളി സ്കൂളിൻ്റെ അവിടെയാണ് കസിൻ്റെ വീട് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മിപ്പോ കസിൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുള്ളത് എടുക്കാം. ഇപ്പൊ കസിന്റെ വീട്ടിലൂടെ എത്തിയിട്ടുണ്ട് നജിന്റെ വീട്ടില്. ഇതാണ് നജിന്റെ കുട്ടി വീട്. നല്ല സിമ്പിൾ ആയിട്ട് ചെറിയ വീട്ടില് നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു ഇന്റീരിയർ വർക്ക്സ് എല്ലാം കൊടുത്തിട്ടുള്ളൊരു വീടാണ്. അപ്പം വന്നപാട് തന്നെ ഞാൻ കിച്ചണിലെല്ലാം കയറിയിട്ടുണ്ട്. കാരണം നമ്മളെ കുക്കിംഗ് ആണല്ലോ, അപ്പൊ കുക്കിംഗ് എന്തെങ്കിലും നടക്കുന്നുണ്ടോ എന്ന് കിച്ചണിലും കയറിയിട്ടുണ്ട്. അപ്പൊ ബാക്ക് സൈഡിൽ ഒരു കുഞ്ഞു പൂച്ചനുണ്ട്, കുഞ്ഞു പൂച്ചനെ കണ്ടിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ മെല്ലനെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നജി ഇവിടുന്ന് അവളെ സ്പെഷ്യൽ നിസംബി ജ്യൂസ് തയ്യാറാക്കിയാണ്. അങ്ങനെ ജ്യൂസെല്ലാം നല്ല തണുത്ത ജ്യൂസെല്ലാം തയ്യാറായിട്ടുണ്ട്. നമുക്കിനി അത് കുടിച്ചിട്ട് ബാക്കി പറയാം. ഇപ്പൊ തണുപ്പായതുകൊണ്ട് തന്നെ കുട്ടീസൊന്നും കൊടുത്തിട്ടില്ല. രണ്ടുപേരും ആ ഒരു ചെയറിലിരുന്നിട്ട് ഇങ്ങനെ കളിക്കുകയാണ്.
അങ്ങനെ ഇരിക്കുന്ന സമയമാണ് അവ മേലെ പോകണമെന്ന് പറച്ച് കഴിയുന്നുണ്ടായിരുന്നു. മുകളിൽ നിന്ന് നജന്റെ ഹസ്ബൻഡ് കണ്ട വാടനെ അവൾ അതേപോലെ റിട്ടേൺ അടിച്ച്. അപ്പം അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കൊച്ചു വിശേഷങ്ങളെല്ലാം പറഞ്ഞ് നെക്സ്റ്റ് അമ്മ ഉച്ചക്കത്തെ ബിരിയാണിയിലേക്കാണ്. അപ്പൊ ചിക്കൻ ബിരിയാണിയാണ്. അപ്പൊ അതിന്റെ മസാല ഇവിടുന്ന് ഇങ്ങനെ തയ്യാറാക്കലാണ്. അപ്പം ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിട്ട് ഇടാം. ചിക്കൻ മസാല എല്ലാം മിക്സ് ചെയ്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇവരെ അവിടുന്ന് ഇങ്ങനെ ഓരോ അടുത്ത സാധനങ്ങൾ എടുത്ത് ഇങ്ങനെ കളിക്കലാണ്. അപ്പം ബിരിയാണി നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ചോറ് നെയ്ച്ചോറ് ഗീ റൈസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇടും. ഇവിടെ ഓയിലും വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ ബിരിയാണി അവിടെ നെയ്ച്ചോറ് അവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ദം ഇടലാണ് നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത്. അവിടുന്ന് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ ബിരിയാണിയും തയ്യാറായി, അതേപോലെ ചിക്കൻ ഫ്രൈയും തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ബിരിയാണിയാണ്. പിന്നെ നമുക്ക് നെക്സ്റ്റ് ഇതൊന്ന് ക്ലോസ് ചെയ്തൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പം ചിക്കൻ ആയിട്ട് ഫ്രൈ ചെയ്തിട്ട് ഇങ്ങനെ വെക്കുന്നുണ്ട്. അപ്പം കുട്ടീസ് എടുങ്ങാറാക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് രണ്ടാക്കും കാർട്ടൂൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. കാർട്ടൂൺ വെച്ചതിന് ശേഷം രണ്ടുപേരും അതിൻ്റെ മുമ്പിൽ തന്നെയാണ്. അപ്പോൾ ഞാൻ മെല്ലെ തന്നെ ചാനൽ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഇംഗ്ലീഷ് ഫിലിമാണ്, ഒരു അഡ്വെഞ്ചർ ആയിട്ടുള്ള ഒരു മൂവിയാണ്. അപ്പം കാണാൻ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള, നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ മൂവി. അപ്പം ഒരു എന്താ പറയുക, നല്ലൊരു അഡ്വെഞ്ചർ ആയിട്ടുള്ള നല്ലൊരു മൂവി തന്നെയാണിത്. അപ്പം ഞാൻ കുറച്ച് സമയം അതിരുന്ന് കണ്ടു. അങ്ങനെ അത് ഇരിക്കുന്ന സമയമാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിക്കുന്നുണ്ടായ. അപ്പം അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. നല്ല ചൂട് ബിരിയാണി, നല്ല നാരങ്ങ അച്ചാറും, അതുപോലെ നല്ല ചിക്കൻ ഫ്രൈയും, അതുപോലെ സലാഡും. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോൾ ഒരുപാട് ഞാൻ വേഗം ആദമിൻ്റെ അമ്മൻ്റെ അടുത്തേക്ക് വന്നു. അവരെന്താ ചെയ്യുന്നു നോക്കാൻ വേണ്ടി. അപ്പം രണ്ടുപേരും അതിൻ്റെ മുമ്പിൽ തന്നെ ഇരുന്ന് അവരെ കളിയെല്ലാം നോക്കലാണ്. അപ്പം അങ്ങനെ ഫുഡെല്ലാം കഴിക്കുമ്പോൾ കഴിഞ്ഞ് നമ്മൾ റെസ്റ്റ് എല്ലാം എടുത്തതിന് ശേഷം നെക്സ്റ്റ് നമ്മൾ ഈവനിങ് സ്നാക്സിലേക്കാണ് പോകുന്നത്. അപ്പം നജന്റെ സ്പെഷ്യൽ പിസയാണ് ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കുബൂസിൻ്റെ മാവ് ഇവിടെ തയ്യാറാക്കലാണ്. മൈദയും ഉപ്പും പഞ്ചസാരയും മീസ്റ്റും അതേപോലെ ഓയിലും പിന്നെ കുറച്ച് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് അങ്ങനെ കുബൂസിന് മാവ് അവിടെ എടുത്ത് തയ്യാറാക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് അതിന് വേണ്ടിയിട്ട് ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടോള് ചിക്കൻ ചെറിയ പീസസ് ആയിട്ട് എരിഞ്ഞതിന് ശേഷം അതിലേക്ക് സോയ സോസും ഉപ്പ് പുളിനാരങ്ങ മുളക് പൊടി പിന്നെ ചിക്കൻ്റെ ജസ്റ്റ് കളറിന് വേണ്ടി ചെറിയൊരു പൊടിയും അതേപോലെ വറ്റൽ മുളക് എല്ലാം ചേർത്ത് ലെമൺ ജ്യൂസ് എല്ലാം ചേർത്തിട്ട് മിക്സ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. നെക്സ്റ്റ് ഞാൻ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള സോസ് തയ്യാറാക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ ലിവിങ് കുക്കിൽ ഓൾറെഡി നമ്മൾ ഇട്ടൊരു കച്ചപ്പാണ്. അപ്പോൾ അതാണ് ഇവിടെ ഇപ്പോൾ തയ്യാറാക്കുന്നത്. ആ റെസിപ്പി എല്ലാവരും കണ്ടിട്ടുണ്ടാവും. കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് വാച്ച് ചെയ്യാം. അങ്ങനെ നമ്മളെ ടേസ്റ്റി സോസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നെക്സ്റ്റ് ഓൾ പിസ്സ സോസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉള്ളിയും അതേപോലെ അതിൽ വെളുത്തുള്ളി എല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ മിക്സിയിൽ അടിച്ചെടുത്തു. അതിനുശേഷം അതിലേക്ക് ടൊമാറ്റോ അതും മിക്സിയിൽ പേസ്റ്റ് ചെയ്തതിന് ശേഷം അതിലൊഴിച്ചു. അപ്പം ഓയിൽ തന്നെ നല്ലൊന്ന് ഫ്രൈ ചെയ്തെടുത്തു. അത് നല്ലൊക്കെ കുറുകി വന്ന സമയം അതിലേക്ക് നമ്മൾ നേരെ തയ്യാറാക്കി വെച്ച എന്ത് നമ്മളെ സോസ് അതും കുറച്ച് മുളക് പൊടി കൂടി ആഡ് ചെയ്ത് നല്ലൊക്കെ മിക്സ് ചെയ്ത് നമ്മളെ സോസ് പിസ്സ സോസ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് ഓൾ ചെയ്യാൻ പോകുന്നത് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കും. ആ ഒരു എണ്ണയിൽ തന്നെ ഉള്ള ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കലാണ്. അപ്പം അങ്ങനെ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ആ സമയം തന്നെ ഓള് പിസ്സയ്ക്ക് ആവശ്യമുള്ള നമ്മളെ ക്യാപ്സിക്കും അതുപോലെ ഉള്ളി അതുപോലെ ക്യാബേജ് അതിൽ ഇടുന്നുണ്ടായിരുന്നു. അതെല്ലാം തയ്യാറാക്കി വെച്ചു. അപ്പം നെക്സ്റ്റ് നമ്മളെ കുബൂസിൻ്റെ മാവ് ഏകദേശം തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അത് നല്ല കുറച്ച് കട്ടി നല്ല തിന്നുമല്ല നല്ല തിക്കുമല്ലാത്ത രീതിയിൽ പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് സ്റ്റീമിലേക്ക് വെക്കാം. അതിനുശേഷം നല്ലൊക്കെ ഡോട്ട്സ് ഇട്ട് കൊടുക്കണം അത് പൊന്തി വേണ്ടെടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം പിസ്സ സോസും അതേപോലെ ചിക്കനും പിന്നെ നമ്മളെ തയ്യാറാക്കി വെച്ച ക്യാബേജി ഉള്ളി ക്യാപ്സിക്കം തക്കാളി അതെല്ലാം വെച്ചതിന് ശേഷം മൊസല ചീസ് അതും കൂടെ ഉള്ള അതിൻ്റെ മേലെ വെച്ച് അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്ത് കുക്ക് ചെയ്തതിന് ശേഷം കുറച്ച് വറ്റൽ മുളക് ചില്ലി ഫ്ലക്സ് പൊടിച്ചത്
അതും കൂടി ഒന്ന് ജസ്റ്റ് വിതറിയിട്ട് ക്ലോസ് ചെയ്ത് കുക്ക് ചെയ്തിട്ട് അങ്ങനെ പിസോൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാവരും ചായ കുടിക്കലാണ്. അപ്പൊ പിസയും അതേപോലെ ബേക്കർ ഐറ്റംസും ചായ എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം കുടിച്ച് കുറച്ച് വിശേഷമെല്ലാം പറഞ്ഞു മകിരിപ്പ് ബാങ്കെല്ലാം കൂടിയിട്ട് നമസ്കാരം എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മ അങ്ങനെ കസിന് വെയിറ്റ് ചെയ്യലായിരുന്നു. അപ്പൊ കസിൻ വന്നിട്ടുണ്ട്. അങ്ങനെ അമ്മ അവിടുന്ന് ബായ് പറഞ്ഞ് നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പം ഇവിടുന്ന് കയറുന്ന സമയം അങ്ങനെ മഴയൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. അമ്മ വണ്ടിയിൽ കയറി കുറച്ച് അങ്ങോട്ട് എത്തിയതിനു ശേഷം റെയിൻ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മ വീട്ടിലേക്ക് എത്തി. അപ്പൊ ഞാനാണ് വേഗം ഫസ്റ്റ് കയറിയത്. റെയിൻ ഉണ്ടായിരുന്നു, ഞാൻ വേഗം അവിടുന്ന് ഇറങ്ങി തുറന്ന് തുറന്ന് ഞാൻ ഫസ്റ്റ് കയറിയത്. അപ്പൊ അങ്ങനെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടത് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ ഷെയർ ചെയ്യാൻ മറക്കരുത്. ബൈ.